തകർന്ന വീടാറായ ഷെഡിൽ ദുരിതം പേറുന്ന പുളിക്കൽ പുൽപ്പറമ്പിൽ സാബിറയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ നെൽദോളി റഫീഖ് ചെയർമാനായ നാം ചാരിറ്റബിൾ ട്രസ്റ്റ് തയ്യാറായതായി ഭാരവാഹികൾ അറിയിച്ചു. സാബിറയെ ഉടൻ തന്നെ വാടക വീട്ടിലേക്ക് മാറ്റും. പ്ലാസ്റ്റിക് ഷീറ്റിന് കീഴിൽ 8 മാസം ഗർഭിണിയായ സാബിറയുടെ ദുരിതവാർത്ത ചാനലുകളിലൂടെ ശ്രദ്ധയിൽപ്പെട്ട കൊണ്ടോട്ടി 1 മൈൽ കാളോത്ത് നെൻഡോളി റഫീഖ് ചെയർമാനായ നെൻഡോളി അബ്ദുള്ള മുല്ല ചാരിറ്റബിൾ ട്രസ്റ്റാണ് വീട് നിർമ്മാണത്തിനുള്ള മുഴുവൻ തുകയും വാഗ്ദാനം ചെയ്തത്. കരളലിയിക്കുന്ന കാഴ്ചയാണ് വാർത്താ ചാനലുകൾ പുറത്തുവിട്ടതെന്ന് ട്രസ്റ്റ് ഭാരവാഹി കെ അബ്ദുറഹ്മാൻ പറഞ്ഞു. ഞങ്ങൾ ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ട്രസ്റ്റിൻ്റെ ചെയർമാനുമായിട്ട് സംസാരിക്കുകയും ചെയർമാൻ്റെ ആവശ്യപ്രകാരമാണ് ആ മഹതിക്ക് വേണ്ട വീടിൻ്റെ നിർമ്മാണം നമ്മൾ ഏറ്റെടുക്കാം. ഈ ട്രസ്റ്റ് എന്നെ നാം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള ട്രസ്റ്റ് ഏറ്റെടുക്കാമെന്ന് തീരുമാനിച്ചത് അതിൻ്റെ വൈസ് ചെയർമാനാണ് നാസർ അബ്ദുൽ നാസർ. അദ്ദേഹം ഇന്ന് യാദൃശ്യമായിട്ട് ഇവിടെ എത്തിപ്പെട്ടു. ഏതായാലും അത് ആ സംഗതി ഞങ്ങൾ വളരെ ഒരു നല്ലൊരു ഉദ്യമമായിട്ട് ഞങ്ങൾ അതിൽ ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുണ്ട്. ഏതായാലും റബ്ബ് സ്വീകരിക്കുന്നവരെ അമലായി സ്വീകരിക്കട്ടെ എന്ന് മാത്രം. TDRF ചീഫ് കോർഡിനേറ്റർ ഉമറലി ഷിഹാബുമായി ട്രസ്റ്റ് ഭാരവാഹികൾ ചർച്ച നടത്തി. സാബിറയെ ഉടൻ തന്നെ വാടക കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ TDRFന്റെയും വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. സാബിറ ഭവന നിർമ്മാണ കമ്മിറ്റിയാണ് വീട് പണി ഏറ്റെടുത്ത് ചെയ്യുക. നാം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹികളായ വൈസ് ചെയർമാൻ അബ്ദുൽ നാസർ നണ്ടോളി, അബ്ദുറഹ്മാൻ കെ, ഷമീർ എർത്താലി, ഷെഫീഖ് ചെമ്പൻ, ഷംസീർ മുള്ളുങ്ങൽ, ഇർഷാദ് മുള്ളുങ്ങൽ, ഉമറലി ഷിഹാബ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മലയാളം ടെലിവിഷൻ കൊണ്ടോട്ടി.